Hi, I am Adira Raj from Access Language School. ഒരു സെന്റൻസിലെ രണ്ട് എലമെന്റ്സിനെ ലിങ്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വേർഡായ കണക്ടേഴ്സിനെ പറ്റി ഇന്ന് പഠിക്കാം. അതിലെ ആദ്യത്തെ കണക്ടർ എന്താണെന്ന് നോക്കാം. ഈവൻ ദോ. ഈവൻ ദോയുടെ അർത്ഥം എങ്കിലും എന്നാണ്. I won't go to the party even though I was invited. എന്നെ ക്ഷണിച്ചിട്ടുണ്ട് എങ്കിലും ഞാൻ ആ പാർട്ടിയിൽ പങ്കെടുക്കില്ല. അടുത്തത് while. Whileന്റെ അർത്ഥം ആയിരിക്കുമ്പോൾ എന്നാണ്. While she was walking, I was running. അവൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓടുകയായിരുന്നു. അടുത്തത് when. When എന്ന് വെച്ചാൽ എപ്പോൾ. He had climbed many mountains when he was a boy. അവൻ കുറേ മൗണ്ടൻസ് ക്ലൈംബ് ചെയ്തിട്ടുണ്ട്. എപ്പോൾ എന്നാൽ അവൻ കുട്ടിയായിരിക്കുമ്പോൾ. അടുത്തത് since. Since എന്നാൽ മുതലുള്ള എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ a specific point in the past. It has been a long time since we met. നമ്മൾ കണ്ടുമുട്ടിയിട്ട് കുറേ നാളുകളായി. Next is whereas. Whereas എന്നാൽ അതേ സമയം. I use water when making pasta whereas my mother uses eggs. ഞാൻ പാസ്ത ഉണ്ടാക്കുമ്പോൾ വെള്ളമാണ് ഉപയോഗിക്കുക, അതേസമയം എൻ്റെ അമ്മ മുട്ടകളാണ് ഉപയോഗിക്കുക. അടുത്തത് rather than. Rather than എന്നാൽ അതിലും കൂടുതൽ. A relationship is stronger if it is bound by love rather than by fear. ഒരു റിലേഷൻഷിപ്പ് ഫിയർ കൊണ്ട് ബൗണ്ട് ആവുന്നതിനെക്കാട്ടിലും കൂടുതൽ സ്ട്രോങ്ങർ ആയിരിക്കും ലവ് കൊണ്ടാണെങ്കിൽ. നെക്സ്റ്റ് ഈസ് വെദർ. വെദർ എന്നാൽ എന്നാലും. I don't think whether she will be admitted to the university. അവൾ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിറ്റ് ആവുമോ ഇല്ലയോ എന്നത് എനിക്ക് ഉറപ്പില്ല. ആൻഡ് ദ ലാസ്റ്റ് വൺ ഈസ് however. However എന്നാൽ എന്നിരുന്നാലും. I would like to join you for the lunch. However, I am too busy. ഇവയെല്ലാമാണ് commonly used connectors. So I hope this information is useful for you. കൂടുതൽ വീഡിയോകൾക്കായി ആക്സസ് ലാംഗ്വേജ് സ്കൂൾ സബ്സ്ക്രൈബ് ചെയ്യുക.